നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഇസ്രയേലിന്റെ കപ്പൽ പിടിച്ചെടുത്ത് യമനിലെ ഹൂതി വിമതർ. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് യുദ്ധക്കളത്തിൽ ഒളിപ്പോരുമായി രംഗത്തുള്ള ഹൂതി സേന കപ്പൽ പിടിച്ചെടുത്ത് ഇസ്രയേലിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ അലയൊലികൾ കടൽ സഞ്ചാരപാതകളിലേക്കും വ്യാപിക്കുന്നു. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുകയായിരുന്ന ഗാലക്സി ലീഡർ എന്ന കപ്പലാണ് ഹൂതി വിമതർ റാഞ്ചിയത്. കപ്പലിൽ ഇസ്രയേലി പൌരന്മാരില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര സമുദ്ര സുരക്ഷയ്ക്ക് അനന്തര ഫലങ്ങൾ ഉണ്ടാക്കുന്ന സംഭവത്തെ ഇറാൻ ഭീകരതയെന്നാണ് ഇസ്രയേൽ ഭരണകൂടം വിശേഷിപ്പിച്ചത്. ഹൂതി വിമതരുടെ നടപടി ഹമാസിന് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. കാരണം വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഖത്തറിനോട് കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു ഹമാസ്. വെടിനിർത്തൽ കരാറിന് ധാരണയാകുമെന്ന സൂചനകളും പുറത്തുവന്നിരുന്നു. ഇതിനിടയിലാണ് ഹൂതി സേന കപ്പൽ പിടിച്ചത്. ഇതിന്റെ തിരിച്ചടി ഹമാസ് നേരിടേണ്ടി വരും. കപ്പൽ തട്ടിയെടുത്തതായി ഒരു ഹൂതി ഉദ്യോഗസ്ഥനിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ചതായി അൽജസീറ റിപ്പോർട്ട് ചെയ്തു. ഗാസ ആക്രമണത്തിന് പ്രതികാരമായി യമൻ അതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന ഇസ്രയേലി ഉടമസ്ഥതയിലുള്ളതും ഇസ്രയേലി പതാകയുള്ളതുമായ കപ്പലുകൾ റാഞ്ചുമെന്ന് ഹൂതി വക്താവ് യഹ്യ സരിയ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം കപ്പലുകളിൽ ജോലി ചെയ്യുന്ന പൌരന്മാരെ പിൻവലിക്കാൻ മറ്റു രാജ്യങ്ങളോട് ഹൂതി സേന ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ അടുത്തിടെ ഹൂതികൾ നിരവധി തവണ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇവയിൽ പലതും പരാജയപ്പെടുകയും ചെയ്തു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള തങ്ങളുടെ പലസ്തീനിയൻ സഹോദരങ്ങൾക്കെതിരായ ആക്രമണവും നികൃഷ്ടമായ കുറ്റകൃത്യങ്ങളും അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലിനെതിരെ തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഹൂതി വക്താവ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. സംഭവത്തെ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അപലപിച്ചു. ഇസ്രയേലി കപ്പലാണ് തട്ടിയെടുത്തതെന്ന് ഹൂതി വക്താക്കളെ ഉദ്ധരിച്ച് AFP റിപ്പോർട്ട് ചെയ്യുന്നു. തുറമുഖ നഗരമായ സാലിഫിലേക്കാണ് കപ്പൽ കൊണ്ടുപോയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം തങ്ങളുടെ കപ്പലല്ല ഹൂതി സേന തട്ടിക്കൊണ്ടുപോയതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന എക്സിൽ കുറിച്ചു. ബ്രിട്ടീഷ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതും ജാപ്പനീസ് കമ്പനി പ്രവർത്തിപ്പിക്കുന്നതുമായ കപ്പലാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ കപ്പലിന്റെ ഭാഗിക ഉടമ ഇസ്രയേൽ വ്യവസായിയായ എബ്രഹാം ഉംഗറാണെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. കപ്പലിൽ 25 ജീവനക്കാരാണ് ഉള്ളത്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഇസ്രയേലികളില്ലെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. യുക്രൈൻ, ബൾജീരിയ, ഫിലിപ്പീൻസ്, മെക്സിക്കോ എന്നീ രാജ്യക്കാരാണ് ജീവനക്കാരെന്ന് ഇസ്രയേൽ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഹൂതികൾ പിടിച്ചെടുത്ത കപ്പലിന്റെ ഉടമസ്ഥതയിലോ പ്രവർത്തനത്തിലോ ഇസ്രയേലിന് പങ്കില്ല എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ വളരെ ഗുരുതരമായ സംഭവമെന്നാണ് കപ്പൽ പിടിച്ചെടുത്തതിനെ ഇസ്രയേൽ സർക്കാർ വിശേഷിപ്പിച്ചത്. ഇറാൻ പിന്തുണയോടെയുള്ള തീവ്രവാദ പ്രവർത്തനത്തെ ശക്തമായി അപലപിക്കുന്നതായും ആഗോള കപ്പൽ പാതകളുടെ സുരക്ഷയിൽ ഇത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. നേരത്തെ മുഴുവൻ ഇസ്രയേൽ കപ്പലുകളെയും ആക്രമിക്കുമെന്നാണ് ഹൂതി വിഭാഗം മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ളതോ ഇസ്രയേൽ നേരിട്ട് നടത്തുന്നതോ ആയ കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടാകും. ഇസ്രയേൽ പതാക വെച്ച കപ്പലുകളെയും വെറുതെ വിടില്ലെന്നാണ് ഹൂതി സേന അറിയിച്ചത്. ചെങ്കടലിലും ബാബൽ മന്ദേബ് കടലിടുക്കിലും ഇസ്രയേൽ കപ്പലുകളെ ലക്ഷ്യമിട്ട് ഇസ്രയേലിനെതിരെ ആക്രമണം തുടരുമെന്ന് ഹൂതി കമാൻഡർ പ്രഖ്യാപിച്ചിരുന്നു. വർഷങ്ങളായി വടക്കൻ യമൻ നിയന്ത്രിക്കുന്ന ഹൂതി വിമതർ തങ്ങളുടെ ബഹുജന റാലികളിൽ ഇസ്രയേലിനെ നശിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിക്കാറുണ്ട്. എന്നാൽ ഒക്ടോബർ 7 ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതുവരെ അവർ അത്തരമൊരു നടപടി സ്വീകരിച്ചിരുന്നില്ല. ഈ ഷിയ മുസ്ലിം സേന തെക്കൻ ഇസ്രയേലിലേക്ക് കുറഞ്ഞത് 6 ഡ്രോണുകളും മിസൈൽ ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിനുള്ള പ്രതികാരമായാണ് ആക്രമണം നടത്തുന്നതെന്നും ഇസ്രയേൽ ആക്രമണം നിർത്തുന്നതുവരെ ഇത് തുടരുമെന്നും ഹൂതികൾ പറഞ്ഞു. ഇറാന്റെ പിന്തുണയുള്ള ഹമാസിനുള്ള പരസ്യ പിന്തുണയാണ് ഹൂതികളുടെ ആക്രമണങ്ങൾ. മറ്റ് പ്രധാന അംഗങ്ങളായ ഹിസ്ബുള്ളയും യുദ്ധം ആരംഭിച്ചതുമുതൽ ഇസ്രയേലിനെതിരെ സ്ഥിരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹിസ്ബുള്ളയുമായും ഹമാസുമായും ഗ്രൂപ്പിന്റെ നേതൃത്വം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും എന്നാൽ ഇറാൻ സർക്കാരുമായിട്ടല്ല എന്നും രണ്ട് ഹൂതി ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. അവരുടെ അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം എന്ന മുദ്രാവാക്യം തിരഞ്ഞെടുപ്പ്, വോട്ട് എന്നിവ മുന്നിൽ കണ്ടല്ലെന്നും അതൊരു ജീവിതവും പ്രത്യയശാസ്ത്ര സിദ്ധാന്തവുമാണെന്ന് യമനിലെ ചാത്തം ഹൌസിലെ റിസർച്ച് ഫെലോ ഫാരിയ അൽ മുസ്ലിമി പറഞ്ഞു.
സംഘർഷം രൂക്ഷമാകാൻ മറ്റു വഴികളും കാണുന്നുണ്ട്. ചെങ്കടലിലെ ഇസ്രയേലി കപ്പലുകളെ തന്റെ സേന ലക്ഷ്യമിടുന്നതായി ചൊവ്വാഴ്ച ഗ്രൂപ്പിന്റെ പരമോന്നത നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞിരുന്നു. ഹൂതി ആക്രമണങ്ങൾ സൗദി സർക്കാരുമായുള്ള അവരുടെ സമാധാന ചർച്ചകൾ കൂടുതൽ സങ്കീർണമാക്കുമെന്ന് ഉറപ്പാണ്. ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും, ഇസ്രയേൽ നോക്കിയിരുന്നോളൂ എന്നാണ് ഹൂതികളുടെ വെല്ലുവിളി. തങ്ങൾക്ക് സൈനികമായും ആയുധമായും വലിയ ബലമുണ്ടെന്നാണ് ഹൂതികൾ പറയുന്നത്. 2014 മുതൽ ഹൂതി വിമതരുടെ ആയുധശേഖരം വലുപ്പത്തിലും വൈവിധ്യത്തിലും വളർന്നു വരികയാണ്. ഇറാൻ ഇവർക്ക് ആയുധം നൽകിയതായി വിശകലന വിദഗ്ധരും പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ടെഹ്റാൻ ഇത് നിഷേധിക്കാറുണ്ട്. സമീപ വർഷങ്ങളിൽ ഇറാനിൽ നിന്ന് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്കുള്ള വഴികളിൽ റൈഫിളുകളും റോക്കറ്റ് പ്രോപ്പൽഡ് ഗ്രനേഡുകളും മിസൈൽ ഭാഗങ്ങളും നിറഞ്ഞ നിരവധി കപ്പലുകൾ US നാവികസേന പിടിച്ചെടുത്തിട്ടുണ്ട്. ഹൂതികളുടെ പക്കൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറിയ ക്രൂയിസ് മിസൈലുകളും സൂയിസൈഡ് ഡ്രോണുകളും ഉണ്ടെന്ന് ആയുധ വിദഗ്ധർ പറയുന്നുണ്ട്. ഹമാസിനേക്കാളും ഹിസ്ബുള്ളയേക്കാളും തങ്ങളുടെ ആയുധ ശേഖരത്തെക്കുറിച്ച് ഹൂതികൾ കൂടുതൽ തുറന്നു സംസാരിക്കാറുണ്ട്. സൈനിക പരേഡുകളിൽ ടോഫിൻ പോലുള്ള പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രദർശിപ്പിക്കാറുമുണ്ട്. ഇത് ശത്രുക്കൾക്ക് മുന്നിൽ തങ്ങളുടെ ശക്തി കാണിക്കാൻ വേണ്ടിയാണെന്ന് ഹൂതി സേന പറയുന്നത്. ഏതായാലും ചെങ്കടലിൽ പുതിയ പോരിന് വഴി തുറന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.